അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്ത്യാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി നിശേഷീകൃതരക്തബീജദനുജേ. നിത്യേ നിസുംഭാപഹേ സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണിം സൽപ്രകരപരമാഹ്ലാദജനനിം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ കാരുണ്യമെന്നിൽ നിറയാൻ കൽമഷങ്ങൾ ഒഴിയാൻ കാരുണ്യമെന്നിൽ നിറയാൻ കൽമഷങ്ങൾ ഒഴിയാൻ കാവ്യഭംഗി ഉണരാ തവ കാലിലൊന്നു തൊടുവാൻ കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ മാല ചാർത്തിയണയൂ മമ മാലകന്നു കഴിയാൻ മാല ചാർത്തിയണയൂ അമ്മേ മാലകന്നു കഴിയാൻ മമ മാലകന്നു കഴിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയെന്നിൽ കനിയാൻ ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ ദേവി തന്റെ ചരിതം അതിസുന്ദരം വേദസാരം ദേവി തന്റെ ചരിതം അതിസുന്ദരം വേദസാരം വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം വ്യസനജാല നാശം അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാ ആ നന്മയിൽ അലിയാ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വെക്കാമക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വെക്കാമക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാ ആ നന്മയിൽ അലിയാ. അമ്മയെ അറിയാ ആ ഉണ്മയിൽ അലിയാ. അമ്മയെ അറിയാ. അമ്മയെ അറിയാ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സദാ സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം പഞ്ചമസ്കന്ധം 4-ാമത്തെ അധ്യായത്തിൽ 39-ാമത്തെ ശ്ലോകം മുതൽ 50 കൂടിയുള്ള ശ്ലോകങ്ങളെ ഇപ്പോൾ ഭാഷാഗാനമായി പാടി അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ ഭക്ത്യാദരപൂർവം സമർപ്പിക്കുന്നു. അധൈര്യാദ്യാദൃശം ദുഃഖം നതു ധൈര്യേ സ്ഥിതാദൃശം ദുർലഭം സഹനത്വം വൈ സമയേ സുഖദുഃഖയോ ഹർഷശോകോദ്ഭവോ യത്ര ന ഭവേൽ ബുദ്ധിനിശ്ചയാത് കിം ദുഃഖം കസ്യ വാ ദുഃഖം നിർഗുണോഹം സദാവ്യയ ചതുർവിംശതിരിക്തോസ്മി കിം മേ ദുഃഖം സുഖം ച കിം പ്രാണസ്യ ക്ഷുത്പിപാസേ ദ്വേ മനസഃ ശോകമൂർച്ഛനേ ജരാമൃത്യുശരീരസ്യ ഷഡൂർമിരഹിതഃ ശിവ ശോകമോഹൗ ശരീരസ്യ ഗുണൗ കിം മേത്ര ചിന്തനേ ശരീരം നാഹമഥവാ തത്സംബന്ധീ ന ചാപ്യഹം സപ്തൈകഷോഡശാദിഭ്യോ വിഭിന്നോഹം സദാ സുഖീ പ്രകൃതിർവികൃതിർനാഹം കിം മേ ദുഃഖം സദാ പുനാ ഇതി മത്വാ സുരേഷാ ത്വം മനസാ ഭവ നിർമ്മമ ഉപായ
പ്രഥമോയം തേ ദുഃഖനാശേ ശതക്രതോ മമതാ പരമം ദുഃഖം നിർമ്മമത്വം പരം സുഖം സന്തോഷാദപരം നാസ്തി സുഖസ്ഥാനം ശചീപതേ അഥവാ യദി ന ജ്ഞാനം മമത്വനാശനേ കില തതോ വിവേക കർത്തവ്യോ ഭവിതവ്യേ സുരാധിപ പ്രാരബ്ധകർമ്മണാം നാശോ നാഭോഗാൻ ലക്ഷ്യത്തെ കില യദ്ഭാവി തദ്ഭവത്യേവ കാ ചിന്താ സുഖദുഃഖയോ സുരൈഃ സർവൈഃ സഹായൈർവാ ബുദ്ധ്യാ വാ തവ സത്തമ സുഖം ക്ഷയായ പുണ്യസ്യ ദുഃഖം പാപസ്യ മാരിഷ തസ്മാൽ സുഖക്ഷയേ ഹർഷ കർത്തവ്യ സർവധാ ബുധൈ അഥവാ മന്ത്രയിത്വാദ്യാ കുരു യത്നം യഥാവിധി കൃതേ യത്നേ മഹാരാജ ഭവിതവ്യം ഭവിഷ്യതി. ഇത് ശ്രീമദ്ദേവി ഭാഗവതേ പഞ്ചമസ്കന്ധേ ചതുർത്ഥോധ്യായ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ. സദാ സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ്ദേവി ഭാഗവതം പഞ്ചമസ്കന്ധം 4-ാമത്തെ അധ്യായം 39-ാമത്തെ ശ്ലോകം മുതൽ 50 കൂടിയുള്ള ശ്ലോകങ്ങളെ ഇപ്പോൾ ഭാഷാഗാനമായി വഞ്ചിപ്പാട്ടിൻ്റെ ഇണത്തിൽ പാടി അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ ഭക്ത്യാദരപൂർവം സമർപ്പിക്കുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അധൈര്യത്തിലുള്ള ദുഃഖം ധൈര്യത്തിലുണ്ടാകുകില്ല. സുഖ ദുഃഖങ്ങളെ അടക്കുക ദുഷ്കരം. ബുദ്ധിക്കുറപ്പുണ്ടെങ്കിൽ സുഖ ദുഃഖങ്ങൾ ബാധിക്കില്ല. നിർഗുണനും അവ്യയനുമാണല്ലോ ഞാനും. 24 തത്വങ്ങൾക്കും അതീതനല്ലോ ഞാൻ. എനിക്കെന്തു സുഖം അതുപോലെ ദുഃഖവും. വിശപ്പും ദാഹവുമെല്ലാം പ്രാണനെ ആശ്രയിക്കുന്നു. മനസ്സിനുള്ളതാണല്ലോ ശോകമോഹങ്ങൾ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദേഹത്തിനു ജരാമൃത്യു ഷഡൂർനിരഹിതൻ ഞാനും. ദേഹത്തിൻ്റെ ഗുണങ്ങളെ ചിന്തിച്ചിടണു. ശരീരമല്ല ഇന്ദ്രിയങ്ങളല്ല തത്വമല്ല ഞാൻ. വിഭിന്നനായി സദാ സുഖസ്വരൂപൻ ഞാനും. പ്രകൃതി വികൃതിയല്ല എനിക്കെന്തു ദുഃഖം. പിന്നെ വിചാരിച്ചു മനസ്സിനാൽ നിർമ്മമനാകൂ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദുഃഖശാന്തിക്കുള്ള ആദ്യോപായം ഇതു മാത്രമാണ്. മമ
മമത ദുഃഖം മമതയില്ലെങ്കിൽ സുഖം. സന്തോഷത്തിനുപരിയായി മറ്റൊരു സുഖവുമില്ല. മമതയെ നശിപ്പിക്കാൻ ജ്ഞാനമില്ലെങ്കിൽ ഭാവി കാര്യത്തിൽ വിവേകം ഉപയോഗപ്പെടുത്തണം. പ്രാരബ്ധ കർമ്മമനുഭവിക്കണം നൂനം. അമ്മേ ദേവി ഭഗവതി അമ്മേ ലക്ഷ്മി ഭഗവതി അമ്മേ ഭദ്രേ ഭഗവതി അമ്മേ ശരണം. സർവദേവ ബുദ്ധികളും അങ്ങേക്കു വിധേയമാകാം. എങ്കിലും ഭവിക്കേണ്ടതു ഭവിക്കും നൂനം. സുഖ ദുഃഖ ചിന്ത വേണ്ട. സുഖമോ പുണ്യക്ഷയം താൻ. ദുഃഖം പാപക്ഷയം സുഖക്ഷയത്തിൽ മോദം. കൂടിയാലോചിച്ചു വേണ്ട പോലെ ചെയ്യൂ ദേവദേവാ. കൂടിയാലോചിച്ചു വേണ്ട പോലെ ചെയ്യൂ ദേവദേവ. ഭവിക്കേണ്ടതെന്തായാലും ഭവിക്കും നൂനം. അമ്മേ ദേവി ഭഗവതി അമ്മേ ലക്ഷ്മി ഭഗവതി അമ്മേ ഭദ്രേ ഭഗവതി അമ്മേ ശരണം. ദേവി ശരണം ലക്ഷ്മി ശരണം ഭദ്രേ ശരണം അമ്മേ ശരണം. ദേവി ശരണം ലക്ഷ്മി ശരണം ഭദ്രേ ശരണം വാണി ശരണം കാളി ശരണം മായേ ശരണം ഭദ്രകാളി ശരണം. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. സദാ സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവി ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവി വാഴുകയന്റെ നാവിലനിശം വാക്കായി സുഗീതങ്ങളായി. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ദേവി നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു ജ്ഞാനാംബികേ. ദേവി നിന്നുടെ പാദയുഗ്മമതിലായി വീഴുന്നു ജ്ഞാനംബികേ. ശ്രീമദ്ദേവി ഭാഗവതം അമ്മയെ അറിയാൻ എന്ന അക്ഷരപൂജ ഇന്ന് ഭഗവതിയുടെ പാദാരവിന്ദങ്ങളിൽ 439 ദിവസം സമർപ്പിക്കപ്പെടുമ്പോൾ ശ്രീമദ്ദേവി ഭാഗവതം 5-ാമത്തെ സ്കന്ധത്തിൽ 4-ാമത്തെ അധ്യായത്തിൽ 39-ാമത്തെ ശ്ലോകം മുതൽ 50 കൂടിയുള്ള 12 ശ്ലോകങ്ങളെയാണ് വിചാരം ചെയ്യുന്നത്. അത് തന്നെയാണ് നമ്മൾ നേരത്തെ പാരായണം ചെയ്തതും ഭാഷാഗാനമായി പാടി സമർപ്പിച്ചതും.
അപ്പോൾ ശ്ലോകങ്ങളിലൂടെ കടന്ന് നമുക്കതിൻ്റെ അർത്ഥതലങ്ങളിലേക്ക് എത്തിച്ചേരാം. അധൈര്യാദ്യാദൃശം ദുഃഖം നതു ധൈര്യേ സ്ഥിതാദൃശം ദുർലഭം സഹനത്വം വൈ സമയേ സുഖദുഃഖയോ. സുഖദുഃഖങ്ങളെ കുറിച്ച് അതൊക്കെ വിധിയുടെ കളിയാട്ടമാണ്, എന്നാൽ നമ്മൾ പ്രയത്നിക്കണം എന്നൊക്കെ ദേവഗുരുവായ ബൃഹസ്പതി ദേവേന്ദ്രന് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറയുകയാണ്, അധൈര്യത്തിൽ നിന്ന് ഉണ്ടാകുന്ന ദുഃഖം, അല്ലെങ്കിൽ ദുഃഖമുണ്ടാകുമ്പോൾ അധൈര്യം കാണിച്ചാൽ ദുഃഖം കൂടും, എന്നാൽ അത്രത്തോളം ദുഃഖം ധൈര്യമുള്ള ആളുകൾക്ക് ഉണ്ടാവില്ല എന്ന്. എങ്കിലും ഇത് ഈ സുഖദുഃഖങ്ങൾ ഉണ്ടാവുന്ന അവസരത്തിൽ അതിനെ അടക്കുക, സുഖത്തിൽ അമിതമായി ആനന്ദിക്കാതിരിക്കുക, ദുഃഖത്തിൽ ഇതേപോലെ വല്ലാതെ കഷ്ടപ്പെടാതിരിക്കുകയും ചെയ്യുക. ഇത് വളരെ സഹനത്വം, സഹിക്കുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടാണ്, ദുഷ്കരം തന്നെയാണ്. ഹർഷശോകോദ്ഭവോ യത്രാന ഭവേത് ബുദ്ധി നിശ്ചയാൽ. എന്നാൽ ബുദ്ധിക്ക് ഉറപ്പുണ്ടെങ്കിൽ ഹർഷശോകങ്ങൾ ഉണ്ടാവില്ല. സമഭാവനയോടുകൂടി എല്ലാത്തിനെയും കാണാൻ സാധിക്കും. കിം ദുഃഖം കസ്യവാ ദുഃഖം നിർഗുണോഹം സദാവ്യയ. അവിടെ പറയുകയാണ്, എന്താണ് ദുഃഖം, ആർക്കാണ് ദുഃഖം? കാരണം ഞാൻ നിർഗുണനാണ്, ഞാൻ സദാ നിലനിൽക്കുന്ന ചൈതന്യമാണ്, ഒരിക്കലും നാശമില്ലാത്തവനാണ്. അതുകൊണ്ടാണ് അവ്യയൻ എന്ന് പറഞ്ഞത്. അഹം ബ്രഹ്മ എന്ന് പറയുന്നില്ലേ, ഞാൻ തന്നെയാണ്, അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്ന ആ തലത്തിൽ. പിന്നെ ചതുർവിംശതിരിക്തോസ്മി കിം മേ ദുഃഖം സുഖം ച കിം പ്രാണസ്യ ക്ഷുത്പിപാസേ ദ്വേ മനസശോകമൂർച്ഛനെ. 24 തത്വങ്ങൾ. ഇങ്ങനെയാണല്ലോ ലോകത്തിന്റെ സൃഷ്ടി. മൂലപ്രകൃതി, മഹത്വത്വം, അഹങ്കാരം, ബുദ്ധി, ഇന്ദ്രിയങ്ങൾ, പഞ്ചഭൂതങ്ങൾ, പഞ്ചതന്മാത്രകൾ. ഇങ്ങനെ ആ 25 തത്വങ്ങൾക്ക് അതീതനാണ് ഞാൻ. എനിക്ക് എന്താണ് ദുഃഖം, എന്താണ് സുഖം? പ്രാണസ്യ ക്ഷുത്പിപാസേ ദ്വേ മനസശോകമൂർച്ഛനെ. വിശപ്പും ദാഹവും പ്രാണനെ സംബന്ധിക്കുന്നതാണ്, മനസ്സിനുള്ളതാണ് ശോകമോഹങ്ങൾ. ജരാമൃത്യു ശരീരസ്യ, ജനനമരണങ്ങൾ ശരീരത്തിൻ്റെതാണ്. ഷഡൂർമിരഹിത ശിവ, ഞാനോ ഷഡൂർമികളില്ലാത്ത, ക്ഷുത്പിപാസാദികൾ ശോകമോഹങ്ങൾ, ജരാമരണങ്ങൾ, ഇതാണ് ഷഡൂർമികൾ എന്ന് പറയുക. വിശപ്പ്, ദാഹം, ശോകം, മോഹം, ജന്മം, മരണം, ഇതില്ലാത്ത ശിവസ്വരൂപിയാണ് ഞാൻ. ശോകമോഹവും ശരീരസ്യ ഗുണവും കിമ്മേത്ര ചിന്തനെ. അപ്പൊ ശരീരത്തിനുള്ള ഗുണങ്ങളായ ശോകമോഹങ്ങളെ പറ്റി ഞാൻ എന്തിനാണ് ചിന്തിക്കേണ്ടത്? ഞാൻ ദേഹമല്ല, ഞാൻ ആത്മാവാണ്, ഞാൻ അവ്യയനാണ് എന്ന് അവിടെ ഏതാ സൂചിപ്പിക്കുന്നു. നിർഗുണനാണ്, ഗുണാതീതനാണ്. ശരീരം നാഹമഥവാ തത്സംബന്ധീന ചാപ്യഹം. ഞാൻ ശരീരമല്ല, ഞാൻ ശരീരവുമായി ബന്ധപ്പെട്ട ഇന്ദ്രിയങ്ങളല്ല. സപ്തൈക ഷോഡശാദിഭ്യോ, മഹത്തത്വം തുടങ്ങിയ 7 തത്വങ്ങളോ മൂലപ്രകൃതിയോ 16 വികാരങ്ങളോ അതൊന്നുമല്ല. വിഭിന്നോഹം സദാസുഖി, അതിൽ നിന്നൊക്കെ വിഭിന്നനായതുകൊണ്ട് തന്നെ എപ്പോഴും സുഖമനുഭവിക്കുന്നവനാണ് ഞാൻ. പ്രകൃതിർ വികൃതിർനാഹം, ഞാൻ പ്രകൃതിയല്ല, അതിൻ്റെ വികൃതിയല്ല. കിമ്മേ ദുഃഖം സദാ പുന. അപ്പൊ പിന്നെ എനിക്ക് എങ്ങനെയാണ് ദുഃഖം ഉണ്ടാവുക? എനിക്ക് എന്ത് ദുഃഖമാണ് ഉണ്ടാവുക? ഇതി മത്വ, അങ്ങനെ വിചാരിച്ചിട്ട്, ഹേ സുരേഷ, ദേവേന്ദ്ര, ത്വം മനസാ ഭവ നിർമ്മമ. മനസ്സുകൊണ്ട് നിർമ്മമനായിരിക്കുക, ഒന്നിലും മമതയില്ലാത്തവനായിട്ടിരിക്കുക. മമതയാണ് എല്ലാ ദുഃഖത്തിനും കാരണം. ഞാനെന്നും എൻ്റേതെന്നുമുള്ള ചിന്തയാണ് ദുഃഖങ്ങൾക്ക് കാരണം എന്ന് തിരിച്ചറിഞ്ഞ് ഒന്നിലും മമതയില്ലാത്തവനായിരിക്കുകയാണ് വേണ്ടത് ദേവേന്ദ്ര. ഉപായ പ്രഥമോയം തേ ദുഃഖനാശേ ശതക്രതു. അങ്ങയുടെ ഈ ദുഃഖശാന്തിക്കുള്ള, ശതക്രതു എന്ന് പറഞ്ഞാൽ ദേവേന്ദ്രനാണ്. 100 യാഗങ്ങൾ കഴിയുന്നവനെയാണ് ശതക്രതു എന്ന് വിളിക്കുക. ശതക്രതുവാണ് ദേവേന്ദ്രന്റെ സ്ഥാനത്തിരിക്കാൻ യോഗ്യൻ. അപ്പോൾ അതുകൊണ്ട് ഹേ ശതക്രതോ, അങ്ങയുടെ ദുഃഖശാന്തിക്കുള്ള പ്രഥമോപായം എന്താണ്? മമതാ പരമം ദുഃഖം. മമതയാണ് പരമമായ ദുഃഖം. നിർമ്മമത്വം പരം സുഖം. എന്നാൽ മമതയില്ലാത്ത അവസ്ഥയോ, ഒന്നിലും മമതയില്ലാതിരിക്കുക, നിർമ്മമത എന്ന് പറയും. അത് സത്യത്തിൽ എന്താണ്? അതാണ് പരമമായ സുഖം. സന്തോഷാദപരം നാസ്തി സുഖസ്ഥാനം ശചീപത്തെ.
ഹേ ശചീപതേ, ശചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രാണി, ദേവേന്ദ്രന്റെ പത്നി. അപ്പൊ ശചീപതി ദേവേന്ദ്രൻ. സന്തോഷത്തിനേക്കാൾ ഉപരിയായിട്ട് ഒരു സുഖസ്ഥാനമില്ല. നമ്മൾ മനസ്സിനെ സന്തോഷിപ്പിക്കുകയാണ് വേണ്ടത്. മമതയെ നശിപ്പിക്കാനുള്ള ജ്ഞാനം ഉണ്ടായില്ല എങ്കിൽ, അഥവാ യതിന ജ്ഞാനം മമത്വനാശനേ കില, മമത്വത്തെ മമതയെ നശിപ്പിക്കാനുള്ള അറിവ് ഇല്ല എങ്കിൽ, തതോ വിവേക കർത്തവ്യോ ഭവിതവ്യേ സുരാധിപ, അവശ്യം ഇനി ഭാവിയിൽ നടക്കുന്ന കാര്യങ്ങളിൽ വിവേകം പ്രയോജനപ്പെടുത്തണം. പ്രാരബ്ധ കർമ്മണാം നാശോ നാഭോഗാൽ ലക്ഷ്യത്തെ കില, പ്രാരബ്ധ കർമ്മങ്ങൾ അനുഭവിക്കാതെ നമുക്ക് നശിക്കാനായിട്ട് സാധിക്കില്ല. നമ്മുടെ ഈ ദേഹം പ്രാരബ്ധം അനുഭവിക്കാൻ കൂടിയാണ്. അപ്പൊ യദ്ഭാവി തദ്ഭവത്യേവ കാ ചിന്ത സുഖദുഃഖയോ സുരൈ സർവൈ സഹായേർവ ബുദ്ധ്യാവാ തവ സത്തമ. ഇവിടെയുള്ള സകല ദേവന്മാരുടെയും ബുദ്ധി, അതിൻ്റെ സഹായം അങ്ങക്കുണ്ടായാലും യദ്ഭാവി തദ്ഭവത്യേവ, സംഭവിക്കാനുള്ളത് സംഭവിക്കുക തന്നെ ചെയ്യും. പിന്നെ സുഖദുഃഖങ്ങളെക്കുറിച്ച് എന്തിനാണ് ചിന്തിക്കുന്നത്? സുഖം ക്ഷയായ പുണ്യസ്യ ദുഃഖം പാപസ്യ മാരിഷ. ദേവേന്ദ്ര, ഈ സുഖം ഉണ്ടല്ലോ, പുണ്യത്തെ നശിപ്പിക്കും, പാപത്തെ ദുഃഖവും നശിപ്പിക്കും, ദുഃഖം പാപത്തെയും നശിപ്പിക്കും. തസ്മാൽ സുഖക്ഷയേ ഹർഷ കർത്തവ്യ സർവഥാ ബുധൈ. അതുകൊണ്ട് സുഖക്ഷയമുണ്ടാവുമ്പോൾ അറിവുള്ളവർ സന്തോഷിക്കുകയാണ് ചെയ്യുക. കാരണം സുഖമുണ്ടാവുമ്പോൾ പുണ്യം നശിക്കും, പുണ്യം നശിക്കണില്ലല്ലോ അല്ലേ? അഥവാ മന്ത്രയിത്വാദ്യ കുരുയത്നം യഥാവിധി, അല്ലെങ്കിൽ കൂടിയാലോചിച്ച് യഥാവിധി പ്രയത്നിക്കുക. കൃതേ യജ്ഞേ മഹാരാജ ഭവിതവ്യം ഭവിഷ്യതി. അങ്ങ് യത്നം ചെയ്താലും യത്നിച്ചാലും ഭവിക്കേണ്ടത്, സംഭവിക്കാനുള്ളത് സംഭവിക്കുക തന്നെ ചെയ്യും എന്ന് ഗുരുനാഥനായ ദേവഗുരുവായ ബൃഹസ്പതി ദേവേന്ദ്രനെ ഉപദേശിക്കുന്ന ആ 50-ാമത്തെ ശ്ലോകത്തോടു കൂടിയാണ് നമ്മൾ ഇന്ന് പഞ്ചമസ്കന്ധത്തിലെ 4-ാമത്തെ അധ്യായം സമർപ്പിക്കുന്നത്. അമ്മയെ അറിയാൻ എന്ന ഈ അക്ഷരോപാസനയും അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നത്. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല. ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം. സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു, ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു.
അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ, കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ, കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ, ദേവി ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു, അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാം, കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാം. കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു, ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി, ജയ ജഗദീശ്വരിയേ, ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ, ജയ ജഗദീശ്വരിയേ അമ്മേ, ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തതസ്തു തേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ. സർവേ സന്തു നിരാമയാഃ. സർവേ ഭദ്രാണി പശ്യന്തു. മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യ സമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.